കേരളീയത്തിന്റെ പേരിൽ 70 കോടി പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്. സർക്കാരിന്റെ കെടുകാര്യസ്ഥിതിയുടെ ഫലം അനുഭവിക്കുന്നത് ജനമാണെന്നും ഫിൽ സതീശൻ ആരോപിച്ചു. ഈ ആഴ്ച 27 കോടി തീരുമ്പോ കേരളീയത്തിന് 70 കോടിയാകും പാർട്ടിക്കാർക്ക് വീതം വെച്ചു കൊടുക്കുകയാണ്. മിസ്റ്റർ പിണറായി വിജയൻ, കുഞ്ഞുങ്ങൾക്ക് ഉച്ചയൂണിന് പണം കൊടുക്കാൻ പോക്കറ്റിൽ പണമില്ലാത്ത നിങ്ങളല്ലേ ഈ ജനങ്ങളുടെ മുന്നിൽ ഈ തലസ്ഥാന നഗരിയിൽ ഈ ധൂർത്ത് കാണിക്കുന്നത്? എവിടെ നിന്നാണ് പണം? 717 കോടി കൊടുക്കേണ്ട സ്ഥലത്ത് ലൈഫ് മിഷൻ പദ്ധതിക്ക് കൊടുത്തത് 18 കോടി. എന്റെ ഒടുക്കത്തെ കേരളീയത്തിന് കൊടുത്തിരിക്കുന്നത് 27 കോടി. ശ്രീ പത്മനാഭ, പിണറായി പ്രത്യേകം വിളിച്ചതുകൊണ്ടാണ് വന്നത്. വന്നില്ലെങ്കിൽ അങ്ങ് അരിപ്പണങ്ങി കളയും. പാവങ്ങൾ ദൂരെ നിന്ന് അവിടുന്നൊക്കെ വന്ന് നിൽക്കുകയാണ്. വന്നില്ലെങ്കിൽ അവരെ ശമ്പളം പോവും. അപ്പോൾ പോ, നന്നായിരിക്കുന്നില്ലേ? കലാസംവിധായകൻ സാബു സുധീലിൻ്റെ കരവിരുതാണെന്ന് തോന്നുന്നു. ചെളിയുണ്ടാക്കി വച്ചിരിക്കുന്നു, കൊള്ളാം, നന്നായിരിക്കുന്നേ. കൈ നീട്ടിക്കൊണ്ടാണല്ലേ നിപ്പ്. ആ 10-70 കോടി കടം വാങ്ങിച്ചൊക്കെയാണ് ഇതൊക്കെ നടത്തുന്നത്. ആരെങ്കിലുമൊക്കെ എന്തരെങ്കിലുമൊക്കെ ഇടുമെന്ന് വിറച്ചാണ്. എന്തരായിരുന്നാലും വന്നടത്തൊരു 100 രൂപയിലത്ത് ഇതയ്യാ അല്ലേ. ചെളി കൂടെയുള്ള അഭ്യാസ പ്രകടനങ്ങളുണ്ടാ, കൊള്ളാല്ലേ. അയ്യയ്യോ, ഉദ്ഘാടനം കഴിഞ്ഞാൻ തോന്നണല്ലേ പിണറായി പ്രസംഗിക്കുന്നെ. ആ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് നിൽക്കുന്നു. അയ്യോ, എല്ലാവരും പ്രസംഗം കേട്ടോണ്ട് ശ്രദ്ധിച്ച് തന്നെ നിൽക്കുന്നു. ഒരു മാറ്റവും പാപം പിണറായി വിചാരിച്ചത് അങ്ങാരെ കാണാനെന്ന്. എല്ലാവരും ജോബനെയും മമ്മൂട്ടിയെയും കമലഹനെ കാണാനൊക്കെയാണ് നിൽക്കുന്നത്. പാവം, അങ്ങനെ ചുമ്മാ തള്ളിക്കൊണ്ട് നിൽക്കുന്നേ. പിള്ളരൊന്നും വന്നിട്ട് ഉടനെ ഓടിക്കളാതിരിക്കാൻ പലഹാരങ്ങളും ഉണ്ട്. ആ പഴമുണ്ട്, അപ്പപ്പോ ബിസ്ക്കറ്റ്. ആ അപ്പം ആരും പോവില്ല. അങ്ങാര് പാവമല്ലോ അവിടെ നിന്ന് ചെയ്ത തള്ളലും ഇനി ചെയ്യാൻ പോണ തള്ളലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒന്നും അകളെ മല നടിച്ച് ചെളി ഇവിടല്ലേ. ആ ഇനി ഇവിടെ നിന്നാ ഒക്കൂല, പൊക്കളയാം, അതാണ് നല്ലത്. ഇനി നാളത്തെ ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതും, കമലഹാസനും മമ്മൂട്ടിയും മോഹൻലാലും ചോവനയും പിണറായിയുടെ ആരാധകരെ കണ്ട് ഞെട്ടി. മാമൻ ഒറ്റ വാക്കേ പറയാനുള്ളൂ, നൊട്ടി. യാതെ വാ.